Hi dear friends, welcome back to our channel Denu Honey Rose Beauty Weight. Ellavarkum nammude channel like swagatham. Appo ellavarum sugayittirikkunnu nu vishwasikkunnu. Njanum sugayittirikkunnu. Appo nammude innathe video nu parayunnathu ellavarudeyum request prakaram varuna oru video aanu. Appo ellavarkum sherikkum doubt okke ullu oru kaaryam aayirunnu keratin treatment. Appo innathe nammude video nu parayunnathu keratin cheyyunnathu engenaanu ennalladana nammude innathe video. Appo ellavarkum aagraham unda ellarum choikkunnundayirunnu engenaanu hair keratin treatment cheyyunnathu. Hair keratin treatment cheythal endakke nammal sraddhikkanam. Adu poyittu nammal hair keratin कम हेयर स्ट्रेट लुकिलाण कमे लुकल मारीमो पल पल चोद नमुक एल चोदी चौदह अब एल मई इन नम्बे वीडियो अब कैराटिन कमे स्मूतनी अलग स्मूतनी आ लुकिलाण नमें हेयर कैराटिन कहना कमें लुकने मारमो अब इतने अल अब नम्डे कैराटिन वीडियो नमुक का अदमात्रम नाम कैराटिन कमे लुक इे लुक अब एल मनस विश्वसू या हेयर तेराटिन अब कैराटिन पर हेयर और टेक्स्चर व्यत अल नमुक नमें हेयर मानेज एलुपा अदमात्र नम्बर स्ट्रेट लुक नमुक फील नमुक नमें नाचुल लुक नमें हेयर कमुक आईट लुक वे नमें हेयर नम चाइट कटिवको नमुक चलवे वीड़े नमें नाचुल लुकोट पे पे पोई अब यानि चाइट चवल हेयर ट्रई चुटो अदमात्र लुकानिष्ट अदे या लुक हेयर चेदिटी अब वेरे प्रत्येक लुक वेरे चेजन वरती अब एग्जे हेयर कैराटिन ट्रीटमेंट वीडियो नमुक का वीडियो कैशन नमुक बाकी डीटेलस अब रेडी आो अब नमुक वीडियो का अब फ्रेंड्स एनेटिन नोक अब कैराटिन मे हेयर का अब नमें कैराटिन मे फस्ट हेयर वाश्चा अब वाश्चाइट नमें यावे यूस प्रोडक्ट बोटोक्सी अब एम के प्रोडक्ट बोटोक्सी फस्ट षापू आव यूस अब आापू नाम यूस हेयर ओइल नाइट वाश्वे कल अब नाईट वाश् कल अब ओइल नाम पर नमें हेयर ओइल अप्लाई अब ओइल कुमी नमें ऑलरेडी नमें स्कैल्पी ओइल प्रोड्यूस अब अद ना हेयर ओइल वाश् कल अब आदमी और स्टेप वाश्चे नमें हेयर ओइल पोगा चांस कुरवान अब रू वो मूं वो षापू उपयोगी अगे रिपीट वाश्चा अब नमुक ओइल नमुक अम ओल अंतम हेयर नाईट ड्रयर उपयोगी नाईट ड्रई चय अब हेयर नाईट उणक उणकम नमें क्रीम आप्लिकेशन के अब इवे नमें ड्रयर उपयोगी ड्रई चुमे ब्रश उपयोगी जस्ट हेयर स्ट्रेटकूड़ी एड़क अ चीज वाव कवर्ती शेम क्रीम आप्लिकेशन कोई फिनीशिंग लुक नमुक क अति स्मूतनिंग अने श्रमिक हेयर नाईट निवर्ती शेम क्रीम आप्लिकेशन को ना कैली हेयर अगे ना रिसल्ट कहूँ फु ड्रयर उपयोगी नाईट हेयर फु नाम स्ट्रेट अमेर क्रीम आप्लिकेशन अब इन नमें मुड़ी फु हेयर ड्रयर उपयोगी नाईट स्ट्रेट लुक अमेम क्रीम आप्लिकेशन अब क्रीम आप्लिकेशन नाम प्रत्येक श्रद्धि क्यों पर नाम इंजो अंजो विटे नमें क्रीम आप्लिकेशन हेयर स्मूतनी नम्बर हेयर स्मूतनी हेयर स्ट्रेटनिंग नमें क्रीम आप्लिकेशन एनो और इंज नाम विटिटी नाम अब अत्र अल
യൂസ് ചെയ്യുന്നത് പോലെ നമ്മൾ ക്രീം ഇതിൽ അത്രയും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്റ്റാർട്ടിങ് സെൻറ്ററിൽ അതുപോലെ എൻഡിൽ ഇങ്ങനെ മൂന്ന് സെക്ഷനായിട്ട് ക്രീം അപ്ലൈ ചെയ്യുക. അതിനുശേഷം വേണം നമ്മുടെ ക്രീമിനെ ഇമൾസിഫൈ ചെയ്ത് ഹെയറിലേക്ക് അബ്സോർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ വേണം നമ്മുടെ ഹെയറിൽ ക്രീം അപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും അതായത് നമ്മുടെ ക്രീം ശരിക്കും എടുത്ത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, എന്നാൽ ഹെയറിലെല്ലായിടത്തും നമ്മുടെ ക്രീം ക്ലിയർ ആയിട്ട് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് വേണം ക്രീം അപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. അങ്ങനെ ഫുൾ ഹെയർ ക്രീം അപ്ലിക്കേഷൻ ലെയർ ബൈ ലെയർ ആയിട്ട് ചെറിയ ചെറിയ ലെയറായിട്ട് തന്നെ എടുത്ത് ക്രീം അപ്ലിക്കേഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാരും വിട്ടുപോകരുത്. അത് കഴിഞ്ഞതിന് ശേഷം ക്രീം അപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ഹെയർ ഫുള്ള് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊരു ഹീറ്റ് നമുക്ക് കറക്റ്റ് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടാനായിട്ടാണ് നമ്മൾ ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോയിൽ പേപ്പർ ഒരു 30 or 35 or 40-45 മിനിറ്റ്സോളം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഡ്രയർ ഉപയോഗിച്ച് വാഷ് ചെയ്യില്ല. നമ്മുടെ ക്രീം ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഡ്രയർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്ത് ഒന്ന് ഹെയറിനെ ഒന്ന് ആ ക്രീമോ ആയിട്ടൊക്കെ നമ്മൾ ഫുള്ള് ഒന്ന് ഡ്രൈ ആക്കുക. അതിനുശേഷം വേണം നമ്മുടെ അയണിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഡ്രയർ ഉപയോഗിച്ച് ആ ക്രീമിൽ തന്നെയായിരിക്കണം ഡ്രയർ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ പതിയെ വേണം നമ്മൾ ഡ്രയറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പതിയെ വേണം മുടിയിൽ പിടിക്കേണ്ടത്, ഇല്ലെങ്കിൽ നന്നായിട്ട് കസ്റ്റമർക്ക് പെയിൻ വരാൻ ചാൻസ് കൂടുതലാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അയണിങ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അയണിങ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഓരോ പാസിങ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമ്മുടെ അയണിങ് കംഫർട്ടാണ് അല്ലെങ്കിൽ ക്ലിയർ ആയി എന്ന് നമുക്ക് ഉറപ്പ് വരുത്തുക. അങ്ങനെ ചെറിയ ചെറിയ ലെയറായിട്ട് എടുത്ത് തന്നെ നമ്മുടെ അയണിങ്, അതായത് ക്രീം ആപ്ലിക്കേഷൻ കഴിഞ്ഞ് ഡ്രയറും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അയണിങ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ക്രീം വാഷ് ചെയ്ത് കളയുന്നില്ല, അയൺ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞു, അതായത് ക്രീം ആപ്ലിക്കേഷൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് അയണിങ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയണിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ചെയ്യുന്ന ആ കഴിഞ്ഞുള്ള ആ ഒരു ഫിനിഷിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫിനിഷിംഗ് ആണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ നെക്സ്റ്റ് മൂന്നാമത്തെ സ്റ്റേജ് ആണ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഹെയർ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുക, അപ്പോൾ നമ്മുടെ ഹെയറിൽ അതായത് നമ്മൾ അയൺ ചെയ്തതിന് ശേഷമുള്ള ഹീറ്റ് ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മുടെ ഹെയർ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, എന്നതിന് ശേഷം വേണം ഹെയർ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ MK പ്രോഡക്റ്റ് തന്നെ നമ്മുടെ ഫസ്റ്റ് വൺ, സെക്കൻഡ് വൺ, തേർഡ് വൺ, ഫോർത്ത് വൺ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റേജ് കണക്കാക്കി ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ സ്റ്റേജിലെ ഇതാണ്. അപ്പോൾ അത് ഒരു ഷാംപു ആണ്. അപ്പോൾ ആ ഷാംപു ഉപയോഗിച്ച് നമ്മുടെ ഈ ഹെയറിനെ നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ ക്രീം ആപ്ലിക്കേഷനെ കഴിഞ്ഞുള്ള ഷാംപു ആണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നന്നായിട്ട് ഹെയറൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നാലാമത്തെ സ്റ്റെപ്പ് ഒരു കണ്ടീഷണറാണ്. അത് നമ്മുടെ ഹെയറിലേക്ക് വാഷ് ചെയ്തതിന് ശേഷം ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതോടെ നമ്മുടെ പ്രോസസ്സിങ് തീരുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഹെയർ നന്നായിട്ട് ഡ്രയർ ഉപയോഗിച്ച് നന്നായിട്ട് ഉണക്കുക. അപ്പോൾ പിന്നെ അതിനുശേഷം അയണിങ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ നന്നായിട്ട് ഇത് ഡ്രയർ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു ഫിനിഷിംഗ് ലുക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് അയൺ ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെ, സോറി അയണല്ല, ഡ്രയർ ഉപയോഗിക്കുക. ഡ്രയർ ഉപയോഗിച്ച് നന്നായിട്ട് ഡ്രൈ ചെയ്യുക. എന്നതിന് ശേഷം നമുക്ക് ഒരു ആർഗൻ ഓയിലിൻ്റെ സിറമുണ്ട്, അതൊന്ന് ഹെയറിലൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫിനിഷിംഗ് ലുക്ക് ഇതാണ്. കെരാട്ടിൻ്റെ ഫിനിഷിംഗ് ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും കെരാട്ടിൻ്റെ പ്രോസസ്സിംഗ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ കെരാട്ടിൻ ചെയ്തു എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫിനിഷിംഗ് ലുക്ക് വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഹെയർ കെരാട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ അന്ന് അതായത് ലാസ്റ്റ് ഫിനിഷിംഗ് ലുക്കിൽ കണ്ട ഹെയറിൻ്റെ ലുക്കല്ല ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു ജസ്റ്റ് ഒരു ചെറിയ വേവിനെസ്, ചെറിയൊരു വേവിനെസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഹെയർ ഒന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചെറിയ വേവിനസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ സ്മൂത്തനിങ് ലുക്കിൽ ആയിരിക്കില്ല നമ്മുടെ ഹെയർ കെരാട്ടിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിടക്കുന്നത്. ഹെയർ കെരാട്ടിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ലുക്കിലോട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഭയങ്കര നാച്ചുറൽ ലുക്കിലോട്ട് പോകത്തില്ല എങ്കിൽ പോലും ആ സ്മൂത്തനിങ് ലുക്ക് വേറെ, കെരാട്ടിൻ ലുക്കിൻ്റെ വേറെ ആണ് ആ ഒരു രീതി വരുന്നത്. അപ്പോൾ എൻ്റെ ഹെയർ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഞാൻ ഹെയർ ടൈ ചെയ്തിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്, സ്ലൈഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കിൽ എന്തായാലും എൻ്റെ ഹെയർ കിടക്കുന്നുണ്ട്. ഞാൻ എനിക്ക് മാനേജ് ചെയ്യാൻ എന്തായാലും ഈസിയാണ്. അത് മാത്രമല്ല മെയിൻ ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഹെയറിൻ്റെ പ്രോബ്ലംസ് എല്ലാം കൺട്രോൾ ചെയ്യുക. അതായത് ഇപ്പോൾ നന്നായിട്ട് പൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹെയറിൻ്റെ ബ്രിട്ടിൽസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മുടെ ഹെയർ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് എന്തുകൊണ്ടും ബെറ്ററാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ബാലൻസ് ഹെയറിൽ ചെയ്യുന്ന നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ 1 വീക്ക് കഴിഞ്ഞിടം മുതൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് ചെയ്യാം. ഞാൻ എൻ്റെ രീതിയാണ് പറയുന്നത്. അത് പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആഫ്റ്റർ കെയർ ആയിട്ടുള്ള ഷാംപൂ, അതിൻ്റെ കണ്ടീഷണർ ഉണ്ട്. അപ്പോൾ അത് വാങ്ങി നമ്മൾ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ളത് ഉള്ള ഷാംപൂ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കെരാട്ടിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടുകയും ഇനി നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ കാണാം എൻ്റെ ഹെയറിൽ ഉണ്ടാകുന്ന ആ ചേഞ്ച് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്ക് നിങ്ങൾക്ക് കാണാവുന്ന അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ കെരാട്ടിൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഹെയർ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് നമുക്ക് മാനേജ് ചെയ്യാം. അപ്പോൾ ചിലർക്കൊക്കെ നല്ല കേളി ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാനേജ് ചെയ്യാൻ ഭയങ്കര കഷ്ടമായിരിക്കും. അപ്പോൾ ആ ഹെയറിലൊക്കെ നമുക്ക് കെരാട്ടിൻ ചെയ്യാം, പക്ഷേ നമ്മുടെ സ്മൂത്തനിങ് ലുക്ക് ആയിരിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു ചെറിയ സ്മൂത്തനിങ് ലുക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, മാത്രമല്ല നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫാമിലി ഇതാദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് ആണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫാമിലി പുതിയ അംഗങ്ങളൊക്കെ ഇനിയും വരണം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഓക്കേ, ബൈ ബൈ, സീ യൂ.